channel. അപ്പൊ നമ്മൾ ഇന്ന് ഒരു അൽഫാം അടിക്കാൻ പോകുന്നത് ന്യൂ ഇയറിന് മഴയുണ്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് നമ്മ ഇന്ന് അടിക്കാൻ പോണേണ്. ആ വീഡിയോ നമുക്ക് ചെയ്യാം. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്ട്രകം മാറിയിട്ടുണ്ട്. നമ്മുടെ ചിക്കനിലേക്കുള്ള മസാലകളാണ് ഉപ്പ്, വേപ്പല, ചാറ്റ് മസാല, പിന്നെ കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി, ഇവിടെ നീര് കുരുകളാണ്. പിന്നെ ഇവിടെ നമ്മുടെ സവാള ചതച്ചത്, പിന്നെ തക്കാളി ചതച്ചത്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്. ഇത് നമ്മളിവിടെ 2 ചിക്കൻ മേടിച്ച് 4ആയിട്ട് മുറിച്ചു. മസാലയൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ വരെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതേ നമ്മൾ മൂടി ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോകും. അതേ നമ്മൾ ചകിരി വെച്ചാണ് നമ്മൾ കത്തിക്കാൻ കനലുണ്ടാക്കാൻ പോകുന്നത്. കർപ്പൂരിട്ടാണ് കത്തിക്കുന്നത്. കർപ്പൂരം കത്തിയിട്ടുണ്ട്. നമ്മളെ കനലൊക്കെ ശരിയായിട്ടുണ്ട്. നമുക്ക് ജുലി വെക്കാം. നമുക്ക് എല്ലാ ചിക്കനും ഇതിന്റെ മുകളിൽ ഒഴിച്ച് വെക്കാം. On the way that time, hold I wanna be keeping you warm. I got the right temperature, it's just that you from the storm. കൊള്ളാം, എന്നിട്ട് ഉള്ളൊക്കെ വെന്തതുണ്ട്, ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളിലേക്ക് മസാല ഒന്നും പിടിക്കൂലെന്നാ വിചാരിച്ച്, പക്ഷെ പിടിച്ചാലുണ്ടായി, നന്നായിട്ട് വെന്തട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.